വാങ്ങുമ്പോഴത്തെ അതേ പൊറോട്ട തന്നെ നമ്മൾ അയാൾ ഉണ്ടാക്കി വെച്ചത്. അതൊന്ന് കഴിച്ചു നോക്കാം അല്ലേ. അപ്പോൾ ഞങ്ങൾ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ സബ്ജക്റ്റ് പൊറോട്ട ഉണ്ടാക്കല്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട. അതെ, ഏകദേശം നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ അതേ ലുക്കിലുള്ള പൊറോട്ടയാണ് ഞങ്ങൾ ചെയ്തത്. ഞങ്ങൾ പൊറോട്ട ഉണ്ടാക്കേണ്ട രംഗം പറഞ്ഞാൽ ഒക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാ ഇൻഗ്രീഡിയൻ സാധനങ്ങളും ഒക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ എല്ലാ യൂട്യൂബേഴ്സും ഈ ഒരു പൊറോട്ട ഉണ്ടാക്കി ഞങ്ങൾ കണ്ട്. പക്ഷെ ഓലൊക്കെ ഒരാളെ വിളിച്ചിട്ട് അല്ലേ ഉണ്ടാക്കിയിട്ടും റെഡി ആവാതെ നോക്കിയാണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അതെ, അങ്ങനെയുണ്ട്. ഞങ്ങളെ ചാനൽ അപ്പോൾ ആരെയും ഇത് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ഉണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ തൊട്ടടുത്ത് ബെല്ലൈക്കണമെന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങൾ ഇവിടുന്ന് വീഡിയോകൾ ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അതെ, തീർച്ചയായിട്ടും. പിന്നെ ഞങ്ങളിതാ നേരെ സംസാരിക്കില്ല, കൂടുതൽ സംസാരിക്കുന്ന നേരെ വീഡിയോയിലോട്ട് പോവാം. അതിലേക്ക് വേണ്ട സാധനങ്ങൾ എടുത്തത് 1.5 കിലോ മൈദ, 1.5 കിലോ മൈദ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ അപ്പക്കാരം, പിന്നെ 2 മുട്ട, പിന്നെ ഉപ്പ്, പിന്നെ പച്ചവെള്ളം, പിന്നെ ഓയിലും എടുത്തിട്ടുണ്ട്. നമ്മൾ അപ്പക്കാരം ഒരു കാ സ്പൂൺ ഇട്ടാൽ മതി. മുട്ട ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ ചേർക്കാൻ പോണ പഞ്ചസാരയാണ്, 2 സ്പൂൺ പഞ്ചസാര. നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പൊ ഏകദേശം കുഴയോ? ഇരുപത്തഞ്ച് പൊറോട്ട 1.5 കിലോ മാവ് കൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ നമ്മൾ ഉണ്ടാക്കും പോലെ കേട്ടോ, ചിലപ്പോ കട്ടി കൂടിയാലും അതിൽ കുറയും. സാധാ മോഡലില് പീഡി കടയിൽ നിന്ന് കിട്ടുന്ന മോഡലാണെങ്കിൽ 25 പൊറോട്ട വരെ കിട്ടൂലേ. ഓക്കെ, നമുക്കൊരു അരമണിക്കൂർ. അപ്പോൾ നമ്മുടെ പൊറോട്ടയുടെ പകുതി ഭാഗം പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി എന്താ പണി? നമ്മൾ ബോളാക്കിയിട്ടുണ്ട്. അതെ, ബോളാക്കി റെഡി ആക്കി. നല്ല ബോളാണ്. അടുത്ത് നമ്മൾ വീശാൻ പോവാണ്. അപ്പൊ ഈ ബോൾ എടുത്തിട്ട് നമ്മൾ പൊറോട്ടന്റെ ഏറ്റവും റിസ്ക് ഉള്ള ഭാഗത്തേക്കാണ് നമ്മൾ നീങ്ങുന്നത്. മാക്സിമം ആൾക്കാർ ഫെയിലാണ് പൊറോട്ടന്റെ കാര്യത്തിൽ, ഫെയിലാണത് കയ്യാതെ വെക്കുന്നത് ഈ വീശിന കാര്യത്തിലാണ്. എന്നാലും ഇവിടെ വീശാനുള്ള പണി ആയി തുടങ്ങി. ഓക്കെ, ഓക്കെ. അപ്പോ നമ്മളിതുവരെ ചെയ്ത ഈ മാവ് എല്ലാം ഒരു പിന്നെ ബോളൊക്കെ നമ്മള് വീശിട്ട് ഒരു വേറൊരു ബോൾ രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഒരു തലേകെട്ട് രൂപത്തിലാക്കിയിട്ടുണ്ട്. ഏതായാലും നല്ലൊരു രസം കിട്ടാ കാണാൻ. ഞാൻ എന്തായാലും പൊറോട്ട എന്തായാലും ഏകദേശം റെഡി ആയിരിക്കും, നല്ലൊരു മട്ടത്തിൽ ആയിട്ടുണ്ട്. പിന്നെ എന്തായാലും ഇവനെ എനിക്ക് കിട്ടും തോന്നുന്നില്ല. ഏതെങ്കിലും ഹോട്ടലാർ കണ്ടാല് ഇവനെന്തായാലും ഹോട്ടലിൽ പണിക്ക് വിളിച്ചോന്നൊരു ഒരു ഒരു തോന്നൽ തോന്നി. പോവോ? തീർച്ചയായിട്ടും പോവാ. പോവോ? ഓക്കെ. എന്തായാലും നല്ല രസം ഉണ്ട് ഇത് കാണാൻ. ഞാൻ ഇവനെ ഫസ്റ്റ് ഒരു നിലക്കും വിചാരിച്ചിട്ടില്ല ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്യുന്നു. ഇതിന്റെ മുമ്പേ എന്നോട് പറയണ്ട്, ഞാൻ ചെയ്തോളാം പൊറോട്ട ഉണ്ടാക്കുന്നു പറയണ്ട്. ഏതായാലും ഓന്റെ ഈ ധൈര്യം ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. Thank you.
പൊറോട്ടയും ചിക്കൻ കറിയും അല്ലേ? സൂപ്പർ പൊറോട്ട, നല്ല കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അതേ പൊറോട്ട തന്നെ നമ്മളയാള് ഉണ്ടാക്കി വെച്ചത്. ഞാൻ കഴിച്ചു നോക്കാം അല്ലേ, കഴിച്ചു നോക്കല്ലേ. നല്ല ചിക്കൻ കറി ഉണ്ട് കേട്ടോ, മുളകിട്ട ചിക്കൻ കറി. അതെ, ഞാൻ ഇത്ര വിചാരിച്ചിട്ടില്ല കേട്ടോ. എന്തായാലും സംഭവം ഉഷാറാണ്. പൊറോട്ട നല്ല സോഫ്റ്റ് ഉണ്ട് അല്ലേ. അയാള് പറഞ്ഞേക്കന്നെ 25 പൊറോട്ട എന്ന് പറഞ്ഞല്ലേ, കറക്റ്റ് 25 തന്നെ കിട്ടിയല്ലേ. 25 പൊറോട്ട എന്നാണ്. അതെ, 25 പൊറോട്ട കറക്റ്റ് ആയിട്ട് ഉണ്ടാക്കി വെച്ചു. നമ്മളെ ബാക്കിൽ കൊറേ ആൾക്കാരുണ്ട്. എന്തായാലും ഓവർ കട്ടിയൊന്നുമില്ല പൊറോട്ട. നല്ല കടയിൽ നിന്ന് വാങ്ങുമ്പോൾ തന്നെ പൊറോട്ട നല്ല കട്ടിയൊന്നുമില്ല. പൊറോട്ട കടയിൽ നിന്ന് വാങ്ങുമ്പോലെ തന്നെയാണ്, സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട, നൈസ് പൊറോട്ടയാണ്. എന്തായാലും കഴിച്ചു നോക്കല്ലേ. നമ്മുടെ ഒരുപാട് പ്രേക്ഷകർ ബാക്കിലൊക്കെ ഉണ്ട്, നല്ല ഹെൽപ്പ് കൊണ്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്, വീഡിയോ ഇവിടെ എത്തിയത്. അപ്പൊ ഞാനൊക്കെ വിളിക്കലെന്നാ വരും.